മട്ടും ചെളിയും കലർന്നുണ്ടായതാണ് മട്ടാഞ്ചേരി എന്നൊരു വിശ്വാസമുണ്ട്. നമുക്കതിനെ പല നാടുകളുടെ, കാലങ്ങളുടെ, ഭാഷകളുടെ, ആചാരങ്ങളുടെ എക്കലും ജലവും കലർന്ന ഒരു ദേശാന്തര ദേശത്തിൻ്റെ രൂപപ്പെടൽ കൂടിയായി മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. പ്രത്യേകിച്ചും രാജ്യത്ത് ഏകമുഖമായ ദേശീയതാവാദം അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് കര കടൽ ഭേദമില്ലാതെ വന്നും പോയുമിരുന്ന പല ജനസിൽപ്പെട്ട മനുഷ്യർ നൂറ്റാണ്ടുകളോളം ഒന്നിച്ചു പാർത്തുണ്ടായ ദേശപ്പലമയല്ലേ മട്ടാഞ്ചേരിയും കൊച്ചിയും ഈ കായലിടവഴികളുമെല്ലാം. ഒരേ സമയം തദ്ദേശീയതയും സാർവദേശീയതയുമല്ലേ ഇവിടം. ഇത് ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം മാത്രം. കവി സുഹൃത്ത് അനിത തമ്പിയോടൊപ്പം പശ്ചിമ കൊച്ചിയുടെ പലമ തേടി നടക്കുന്നതിനിടയിൽ 4 മാസം മുമ്പാണ് ഈ അവതരണത്തിന് വഴി തെളിയുന്നത്. മട്ടാഞ്ചേരിയെ കണ്ടെത്താനുള്ള നിരവധി വഴികളിലൊന്ന് മെഹബൂബ് എന്ന നാദമാധുരിയുടെ പിന്തുടർച്ചകൾ തിരയലാണെന്ന തോന്നലുമായി അങ്ങനെ ഊരു ചുറ്റുന്നതിനിടയിൽ പലരെയും കണ്ടു. മെഹബൂബ് മെമ്മോറിയൽ ഓർക്കസ്ട്രയിൽ പോയി. പ്രശസ്ത ഗായകരായ തുരുത്തി ഇബ്രാഹിം, കിഷോർ അബു തുടങ്ങിയവരെ പരിചയപ്പെട്ടു. ചുറ്റി നടപ്പിനിടയിൽ ഒരിക്കൽ ചെറളായി കടവിലെത്തി. അപ്പോൾ അതുവഴി വന്ന ഒരു ഉന്തുവണ്ടിയിൽ നിന്ന് താഴെ വീണുരുണ്ട 2 മാമ്പഴം പെറുക്കി തിരികെ വണ്ടിക്കാരനെ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളെ അങ്ങേപ്പുറത്ത് ചായക്കടയിലിരുന്ന് മറ്റു 2 പേർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ റോഡ് കടന്നു വന്നു. മാങ്ങ പെറുക്കുന്നത് കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ പ്രധാന കാര്യത്തിന് വന്നതാണ് എന്ന മുഖവുരയോടെ ഇരുവരും ഞങ്ങളോട് സാഹോദര്യം പ്രഖ്യാപിച്ചു. വരുന്ന ഏപ്രിൽ 22-ന് 2 ആളും മെഹബൂബായുടെ ഓർമ്മയ്ക്കായി പാടുന്നുണ്ട്. കേൾക്കാൻ വരണം. ഞങ്ങൾ പോയി. സന്ധ്യയ്ക്ക് ആർത്തലച്ച മഴയ്ക്കൊപ്പം അവർ പാടി. എല്ലാം പഴയ മെഹബൂബ് ശീലുകൾ, പ്രായാധിക്യത്തിന് തകർക്കാനാവാത്ത നാദചാരുത. പോയ നൂറ്റാണ്ടിലെ നിരവധി മട്ടാഞ്ചേരി മഴകൾ അവയ്ക്ക് കാവൽ നിൽക്കും പോലെ തോന്നി. പുതുമഴയും കാറ്റും വന്ന് വൈദ്യുതി കെടുത്തും വരെ അവർ പാടി. നീണ്ടകാലം മെഹബൂബിനൊപ്പം കേട്ടുപാടി നടന്ന ബിസ്മില്ല അബുവും പാവപ്പെട്ട രോഗികളുടെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കാൻ തെരുവോരങ്ങളിൽ പാടുന്ന സിദ്ദിഖ് മട്ടാഞ്ചേരിയും സൈക്കിളിൽ സദാ ഒന്നിച്ച് ഊരു ചുറ്റുന്ന ആത്മമിത്രങ്ങൾ. മുമ്പ് റോഡിൽ വീണ മാമ്പഴം വീണ്ടെടുത്തതുപോലെ ചെറളായിക്കടവിലെ വഴിയോരത്ത് കണ്ട 2 ദേശക്കുരലുകളെ മെഹബൂബിയൻ പെരുമയുടെ അരങ്ങിലേക്ക് തിരികെ വയ്ക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് ഈ അവതരണം. പക്ഷേ തിരികെ വയ്ക്കുന്നത് പുതിയ മട്ടാഞ്ചേരി കാലത്തിൽ, പുതിയൊരു മെഹബൂബ് മൊഴിയിൽ. നമുക്കെല്ലാം ചിരപരിചിതമായ ഇണങ്ങളാണ് ഇവിടെ പാടുന്നതെങ്കിലും അവയിലെ വരികൾ പുതിയതാണ്. തുടരെഴുത്ത് എന്നാണ് അതിനെ ഞാൻ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ആദ്യത്തെ പാട്ട് മട്ടാഞ്ചേരിയുടെ ചരിത്രത്തെക്കുറിച്ചാണ്. കെ രാഘവൻ, പി ഭാസ്കരൻ കൂട്ടുകെട്ടിൽ പിറന്ന് മെഹബൂബിൻ്റെ ആലാപനത്തിലൂടെ പ്രശസ്തമായ ഒരു സിനിമാ ഗാനത്തിൻ്റെ തുടരെഴുത്താണിത്. പാടുന്നത് ബിസ്മില്ല അബു. കണ്ടൽ കാട്ടിലും കാലം എറിഞ്ഞൊരു കണ്ടൽ കാട്ടിലും കാലം എറിഞ്ഞൊരു തുപ്പത്തൊട്ടി പോലെ, കുപ്പത്തുരുത്തി പോലെ കൊച്ചി കായലിൻ തീരത്തൊരു നാട് മട്ടാഞ്ചേരിന്ന് പേര്, ഇന്നും മട്ടാഞ്ചേരിന്ന് പേര്. കണ്ടൽ കാട്ടിൽ കാലം എറിഞ്ഞൊരു കുപ്പത്തൊട്ടി പോലെ, കുപ്പത്തുരുത്തി പോലെ കൊച്ചി കായലിൻ തീരത്തൊരു നാട് മട്ടാഞ്ചേരിന്ന് പേര്, ഇന്നും മട്ടാഞ്ചേരിന്ന് പേര്.
മട്ടും ചെളിയും കലർന്ന മട്ടാഞ്ചേരി ആ മട്ടും ചെളിയും കലർന്ന മട്ടാഞ്ചേരി പണ്ട് മുരിഞ്ഞ പാടം പണ്ട് മുരിഞ്ഞ പാടം കപ്പലിൽ കരക്കേറിയ കാലത്ത് പാണ്ഡിക പുരവാടം പെരും പാണ്ഡിക പുരവാടം മട്ടും ചെളിയും മട്ടാഞ്ചേരി പണ്ട് മുരിഞ്ഞ പാടം പണ്ട് മുരിഞ്ഞ പാടം കപ്പലിൽ കരക്കേറിയ കാലത്ത് പാണ്ഡിക പുരവാടം പെരും പാണ്ഡിക പുരവാടം കണ്ടലും കാട്ടിലും കാലം എറിഞ്ഞൊരു കുപ്പത്തൊട്ടി പോലെ കുപ്പത്തുരുത്തി പോലെ കൊച്ചി കായലും തീരത്തൊരു നാട് മട്ടാഞ്ചേരിന്ന് പേര് ഇന്നും മട്ടാഞ്ചേരിന്ന് പേര് കൊച്ചി തുറമുഖം കാലം വിളിക്കുമ്പോ കൊച്ചി തുറമുഖം കാലം വിളിക്കുമ്പോ ആ കൊച്ചി തുറമുഖം കാലം വിളിക്കുമ്പോ തൊടികൾ വിളി കേൾക്കും ചെറുതൊടികൾ കരക്കേറും ഓർമ്മയിലിന്തി അലഞ്ഞ് നടപ്പാണ് കാലവും തോടിനൊഴുക്കും ആ കാലവുള്ള പെരുക്കും കണ്ടല് കാട്ടില് കാലം എറിഞ്ഞൊരു കുപ്പത്തൊട്ടി പോലെ കുപ്പത്തുരുത്തി പോലെ കൊച്ചി കായലിനും തീരത്തൊരു നാട് മട്ടാഞ്ചേരിന്ന് പേര് ഇന്നും മട്ടാഞ്ചേരിന്ന് പേര് പല ജാതി പക്ഷികൾ പാടണ ചില്ല പോൽ ആ പല ജാതി പക്ഷികൾ പാടണ ചില്ലിപ്പോൾ പേച്ചിക്കലരും നാട് പല ഭാഷ പറയും നാട് പാടി നങ്ങ നടക്കുന്ന പാട്ടില മഹബൂബായിന്റെ നാട് സ്വന്തം മഹബൂബായിന്റെ നാട് പല ജാതി പക്ഷികൾ പാടുന്ന ചെല്ലിപ്പോൾ വെച്ചിക്കലരും നാട് പല ഭാഷ പറയും നാട് പാടി നങ്ങ നടക്കുന്ന പാട്ടില മഹബൂബായിന്റെ നാട് മഹബൂബായിന്റെ നാട് കണ്ടലും കാട്ടിലും കാലം എറിഞ്ഞൊരു കുപ്പത്തൊട്ടി പോലെ ഒരു കുപ്പത്തുരുത്തി പോലെ കൊച്ചി കായലും തീരത്തൊരു നാട് മട്ടാഞ്ചേരിന്ന് പേര് ഇന്നും മട്ടാഞ്ചേരിന്ന് പേര് നാടിനു വേണ്ടി ജീവൻ നൽകാൻ പോയവരെ കൊച്ചിയുടെ ചുണ്ടിലുള്ള പാട്ടാണിത്. ഇന്തോ പാക് യുദ്ധകാലത്ത് ഡിഫൻസ് ഫണ്ടിൻ്റെ സമാഹരണാർത്ഥം നടന്ന ഒരു സംഗീത പരിപാടിയിൽ പാടാൻ മെഹബൂബായി പ്രത്യേകം തയ്യാറാക്കിയ പാട്ട്. കൊച്ചിയുടെ സ്വന്തം ഗാനരചയിതാവായ നെൽസൺ ഫെർണാണ്ടസിനെ പരിപാടിയുടെ തലേ രാത്രി ബായി പിടിച്ചിരുത്തി എഴുതിച്ചത്. അത് ഇന്ന് എഴുതിയാൽ എങ്ങനെ ഇരിക്കും എന്ന ചിന്തയിൽ നിന്നുണ്ടായ ഈ തുടരെഴുത്ത് നെൽസൺ മാഷിന് സമർപ്പിക്കുന്നു. ആലപിക്കുന്നത് സിദ്ദിഖ് മട്ടാഞ്ചേരി. നാടുമുടിക്കാൻ കാടുതെളിക്കാൻ നാടുമുടിക്കാൻ കാടുതെളിക്കാൻ നാണം കേട്ട് പോണവരെ മനുഷ്യരെ നവമാനുഷ്യരെ നിങ്ങൾ ആയിരം ആയിരം ഓശാനാം നിങ്ങൾ ആയിരം ആയിരം ഓശാന. നാടുമുടിക്കാൻ കാടുതെളിക്കാൻ നാടുമുടിക്കാൻ കാടുതെളിക്കാൻ
നാണം കേട്ട് പോണവരെ മനുഷ്യരെ നവമനുഷ്യരെ ആയിരം ആയിരം ഓശാന നിങ്ങൾ ആയിരമായിരം ഓശാന ഗാന്ധിയെ കൊന്നൊരു നാടാണ് ഇത് ശാന്തി നശിച്ചൊരു നാടാണ് ഗാന്ധിയെ കൊന്നൊരു നാടാണ് ഇത് ശാന്തി നശിച്ചൊരു നാടാണ് ഊറ്റത്തിൻ പൊരുൾ ആണാണ് കാലം പെണ്ണിന് എതിരാണ് ഭാരത ജനസംസ്കാരത്തിൽ നാടുമുടിക്കാൻ കാടുതള്ളിക്കാൻ നാടുമുടിക്കാൻ കാടുതള്ളിക്കാൻ നാണം കേട്ട് പോണവരെ മനുഷ്യരെ നവമനുഷ്യരെ നിങ്ങൾ ആയിരമായിരം ഓശാന നിങ്ങൾ ആയിരമായിരം ഓശാന പാരിടമെങ്ങും ചൂടാണ് മഞ്ഞിൻ മാമലയൊരുകും യുഗമാണ് പാരിടമെങ്ങും ചൂടാണ് മഞ്ഞിൻ മാമലയൊരുകും യുഗമാണ് ദേശങ്ങൾ തീ കത്തുന്നു രോഷത്തിൻ പുക പൊന്തുന്നു മനുഷ്യർ പണിയും നരകത്തിൽ നാടുമുടിക്കാൻ കാടുതള്ളിക്കാൻ നാടുമുടിക്കാൻ കാടുതള്ളിക്കാൻ നാണം കേട്ട് പോണവരെ മനുഷ്യരെ നവമനുഷ്യരെ നിങ്ങൾ ആയിരമായിരം ഓശാന നിങ്ങൾ ആയിരമായിരം ഓശാന നാടുമുടിക്കാൻ കാടുതള്ളിക്കാൻ നാടുമുടിക്കാൻ കാടുതള്ളിക്കാൻ നാണം കേട്ട് പോണവരെ മനുഷ്യരെ നവമനുഷ്യരെ നിങ്ങൾ ആയിരമായിരം ഓശാന നിങ്ങൾ ആയിരമായിരം ഓശാന താങ്ക് യു താങ്ക് യു മലയാളത്തിലെ ആദ്യ വർണ്ണചിത്രത്തിന് വേണ്ടി ബാബുരാജിൻ്റെ ഈണത്തിൽ പി ഭാസ്കരൻ എഴുതി മെഹബൂബ് പാടിയ ശീലിൻ്റെ തുടരെഴുത്താണ് ഇനി. മലയാളത്തിൻ്റെ ചുണ്ടിൽ തത്തുന്ന ആ പാട്ടിനെക്കുറിച്ച് തന്നെയുള്ള പാട്ട് പാടുന്നത് ബിസ്മില്ല അബു. ചന്ദൻ തൂവണ പാട്ടാണ്, ചുണ്ടിൽ തട്ടണ പാട്ടാണ്, മെഹബൂബായിയുടെ പാട്ടാണ്, ഇത് മാലോർക്കും മനപ്പാട്ടാണ്. ചന്ദൻ തൂവണ പാട്ടാണ്, ചുണ്ടിൽ തട്ടണ പാട്ടാണ്, മെഹബൂബായിയുടെ പാട്ടാണ്, ഇത് മാലോർക്കും മനപ്പാട്ടാണ്. വാക്കെഴുതിക്കണ മദ്രാസ് സ്റ്റുഡിയോ പാട്ടല്ല,
കേരള നാട്ടിലെ സാധുജനങ്ങൾ കരളിനൊഴുകുന്ന പാട്ടാണ്. ഹിന്ദി തുണ്ണിന് വാക്കെഴുതിക്കുന്ന മധുരാ സ്റ്റുഡിയോ പാട്ടല്ല. കേരള നാട്ടിലെ സാധുജനങ്ങൾ കണ്ണി ഒഴുകുന്ന പാട്ടാണ്. ചന്ദൻ തൂവണ പാട്ടാണ്, തുണ്ടിൽ തട്ടണ പാട്ടാണ്, മെഹബൂബായിയുടെ പാട്ടാണ്, ഇത് മാലോർക്കും മനപ്പാട്ടാണ്. തമ്പ്രാന്മാരുടെ നീട്ടല്ല, കനിനാടൻ മൊഴിയുടെ ചേലാണ്. വമ്പൻ ഗോപുരമുറ്റമടിക്കണ തൂലിനി കളിശീലാണ്. തമ്പ്രാന്മാരുടെ നീട്ടല്ല, കനിനാടൻ മൊഴിയുടെ ചേലാണ്. വമ്പൻ ഗോപുരമുറ്റമടിക്കണ തൂലിനി കളിശീലാണ്. ചന്ദൻ തൂവണ പാട്ടാണ്, ചുണ്ടിൽ കക്കണ പാട്ടാണ്, മെഹബൂബായിയുടെ പാട്ടാണ്, ഇത് മാലോർക്കും മനപ്പാട്ടാണ്. നൂറ്റാണ്ടുകളായി പാട്ടിനകത്തൊരു തറവാടിക്കമിരിപ്പില്ലേ. വാക്കിൻ തൂണിക രണ്ടൊരു കാറ്റിന് കൊല്ലാതായില്ലേ. നൂറ്റാണ്ടുകളായി പാട്ടിനകത്തൊരു തറവാടിക്കമിരിപ്പില്ലേ. വാക്കിൻ തൂണിക രണ്ടൊരു കാറ്റിന് കൊല്ലാതായില്ലേ. ചന്ദൻ തൂവണ പാട്ടാണ്, ചുണ്ടിൽ തത്തണ പാട്ടാണ്, മെഹബൂബായിയുടെ പാട്ടാണ്, ഇത് മാലോർക്ക് മനപ്പാട്ടാണ്. പാട്ടിലിരിക്കുന്ന വൻമുട്ടേ മുട്ടേ, നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കശാപ്പ് ചെയ്യും മൂത്തേട്ടെ. പാട്ടിലിരിക്കുന്ന വൻമുട്ടേ മുട്ടേ, നീ ഇത് കേട്ടാട്ടെ, കടിച്ചു കൊല്ലാൻ വന്നാൽ നിന്നെ കശാപ്പ് ചെയ്യും മൂത്തേട്ടെ. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മുഹമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മുഹമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിലെ മുഴുവൻ പാട്ടാണ്. ഒരു പക്ഷേ ഈ അവതരണത്തിലും ഏറെ വിലപ്പെട്ടതാണ് ഇതിൻ്റെ രൂപപ്പെടലും ഇതിലൂടെയുള്ള കൂട്ടായ്മയുടെ രൂപപ്പെടലും. മറ്റ് 3 പാട്ടുകളും പഠിച്ചുകൊണ്ടിരിക്കെ ആ ദിവസങ്ങളുടെ ആനന്ദത്തിലും ആധിയിലും നിന്ന് 4മതൊരു പാട്ടുകൂടി രൂപപ്പെട്ടു വന്നു. പതിറ്റാണ്ടുകളായി പാടി നടന്ന വരികളുടെ സ്ഥാനത്ത് പുതിയ വരി തിരികാനെത്തിയ ഒരു എഴുത്തുകാരന് മുന്നിൽ കൂസലും ഒത്തുതീർപ്പുമില്ലാത്ത തങ്ങളുടെ സൗഹൃദ ലോകത്തിൻ്റെ മട്ടാഞ്ചേരി തനിമ തുറന്നിട്ട അബൂക്കയും സിദ്ദിഖയും തന്നെയാണ് ഈ പാട്ടിൻ്റെ ഇതിവൃത്തം. അവർ തന്നെ അത് പാടുന്നു. രാഘവൻ മാഷ്ടെ ഈണം, ഭാസ്കരൻ മാഷ്ടെ മൊഴി, മെഹബൂബിൻ്റെയും AP കോമളയുടെയും ശബ്ദം എന്നിവയിലൂടെ മലയാളത്തിന് ചിരപരിചിതമായ ഒരു യുഗ്മഗാനത്തെ പിന്തുടർന്ന് എഴുതിയത്. നിന്നും കൈക്കളിൽ എന്നെ പിന്തുടരാ, നീ എല്ലാതാരും നിന്നും കൈക്കളിൽ എന്നെ പിന്തുടരാം. നീ എല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം തുറ പറയാ, നീ എല്ലാതാരുണ്ടിങ്ങനെ കൊട്ടിയിലൊത്തു കറങ്ങിടാ, നീ എല്ലാതാരുണ്ടെങ്കിൽ നിത്യവും ഓരോ വരിമൂള, നീ എല്ലാതാരുണ്ടൊപ്പം തിരയിൽ തിരിരേവാ.
പാട്ടിനിറയുന്ന പാടം തോറും പോത്ത് പോലെ കിടന്നല്ലോ, ഞാൻ കേട്ട് പാടി നടന്നല്ലോ. പാട്ടിനിറയുന്ന പാടം തോറും പോത്ത് പോലെ കിടന്നല്ലോ, ഞാൻ കേട്ട് പാടി നടന്നല്ലോ. കൂടെ നടന്നോർ പോയെന്നാലും വെളിപ്പുറത്ത് നീയുണ്ടല്ലോ. നീയല്ലാതാരുണ്ടൻ നാടൻ ചില്ലന് തുണയാവാൻ, നീയല്ലാതാരുണ്ടെന്നും സൈക്കിളിൽ എന്നെ പിന്തുടരാം. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ തീരെയൊന്നു മറന്നല്ലോ, ഞാൻ നീതി പോലെ തെളിഞ്ഞല്ലോ. ഞാൻ പഠിച്ചൊരു സിനിമാ പാട്ടുകൾ തീരെയൊന്നു മറന്നല്ലോ, ഞാൻ നീതി പോലെ തെളിഞ്ഞല്ലോ. ഒടുവിൽ നമ്മൾ പാടുകയല്ലോ, രണ്ടുപേരും പാടുകയല്ലോ. നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം തുറ പറയാ, നീയല്ലാതാരുണ്ടിങ്ങനെ കൊച്ചിയിലൊത്തു കറങ്ങിടാ. നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യവും ഓരോ വരിമൂള, നീയല്ലാതാരുണ്ടൊപ്പം ഒരു ലക്ഷിഴയിൽ തിരിവാൻ. നീയല്ലാതാരുണ്ടെന്നുടെ നടൻ തീരന് തുണയാവാൻ, നീയല്ലാതാരുണ്ടെന്നു സൈക്കിളിൽ എന്നെ പിന്തുടരാ. നീയല്ലാതാരുണ്ടിങ്ങനെ നിത്യം നിത്യം ചൊറ പറയാ, നീയല്ലാതാരുണ്ടിങ്ങനെ കൊച്ചിയിലൊത്തു കറങ്ങിടാ. അടുത്ത ഒരു ഗാനത്തോടെ ഈ ഹ്രസ്വ അവതരണം അവസാനിപ്പിക്കുകയാണ്. ഇത് ഒരു പരീക്ഷണം, ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് നടത്തുള്ള പരീക്ഷണം എന്നുള്ള നിലയിൽ ഇതിൽ വന്നിട്ടുള്ള സാങ്കേതിക പിഴവുകൾ നിങ്ങൾ ക്ഷമിക്കണം. ഈ അവസാന ഗാനം ഞാൻ എഴുതിയതല്ല, അത് നിലവിലുള്ള ഒരു ഗാനമാണ്. അത് ആ ഗാനത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഈ സംഘത്തെ മുഴുവൻ പരിചയപ്പെടുത്താം. ഞാൻ അൻവർ അലി. ഞാൻ ഇതിൽ വരികൾ തുടരെഴുത്ത് നടത്തിയ ആളാണ്. ഈ തുടരെഴുത്തിന് കാരണക്കാരും അതിൻ്റെ ഉപാധിയും എല്ലാമായിട്ട് മാറിയിട്ടുള്ള രണ്ടുപേര് നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ബിസ്മില്ല അബു, മെഹബൂബിനൊപ്പം ദീർഘകാലം നടന്ന സിദ്ദിഖ് മട്ടാഞ്ചേരി. ഞാൻ എൻ്റെ കുറിപ്പിൽ ആദ്യം വായിച്ചതുപോലെ തന്നെ കൊച്ചിയിലെയും തെക്കൻ കേരളത്തിലെ തെരുവുകളിൽ പല സ്ഥലത്തും പാടി നടക്കുന്ന ഒരാളും കൂടെയാണ്. ഹാർമോണിയത്തിൽ നമ്മുടെ കൺസേർട്ട് നിയന്ത്രിച്ചത് മണിലാലേട്ടന് നിങ്ങളുടെ ഈ നാട്ടിന് പരിചിതനായിട്ടുള്ള ഹാർമോണിസ്റ്റാണ്. തബലിസ്റ്റ് ഷാജി പത്മനാഭൻ, മെഹബൂബിൻ്റെ തന്നെ തബലിസ്റ്റായിരുന്ന പപ്പേട്ടൻ്റെ മകനാണ്. PJ പോളേട്ടൻ ടൈമിങ്ങിൽ വളരെ പ്രൊഫഷണലായിട്ടുള്ള ഇവിടുത്തെ ആളാണ്. ഇവരെല്ലാം തന്നെ ഇവിടുത്തുകാരാണ്. ഞാനൊഴികെ ഈ പാട്ടും ഈ സ്ഥലവും ഈ മനുഷ്യരും എല്ലാം ഇവിടെയുള്ളവരാണ്. അവസാന ഗാനം ഈ KV ഉസ്താദ് എന്നറിയപ്പെട്ടിരുന്ന മസ്താൻ KV അബൂബക്കർ, വലിയ സൂഫി വര്യനായിരുന്നു. അദ്ദേഹം രചിച്ച് ഈ മെഹബൂബിനെ പോലുള്ളവരുടെ തൊണ്ടയിലൂടെ മാത്രം പ്രചരിക്കപ്പെട്ടതും ഇപ്പോഴും ഈ അബൂക്കായെ പോലുള്ള ദേശക്കുരലുകളിൽ മാത്രം ശേഷിക്കുന്നതുമായ പാട്ടുകളുടെ പ്രാതിനിധ്യം ഉള്ള ഒരു പാട്ടാണത്. ആ പാട്ട് ഇതിൻ്റെ ഇപ്പോഴത്തെ കമ്പോസറും ഇതിൻ്റെ ഡിസൈനറും എല്ലാം അബൂക്ക തന്നെയാണ്. അബൂക്ക ആ പാട്ട് ആലപിച്ച് നിങ്ങളെ യാത്രയാക്കുന്നതാണ്.
ഞാനാണ് നാട് വാഴി. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ കണ്ട് അന്യോന്യം സ്നേഹിക്കണം. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ കണ്ട് അന്യോന്യം സ്നേഹിക്കണം. കരയണ്ട പൊരിയണ്ട. പരിതാപത്തിനുള്ളിലൂടെ പഠിച്ചോന്നൊന്ന് നോക്കണം, പലതും കൂടിയിട്ടുള്ളതാണിത് പതിയൊന്ന് ചിന്തിക്കണം. പരിതാപത്തിനുള്ളിലൂടെ പഠിച്ചോന്നൊന്ന് നോക്കണം, പലതും കൂടിയിട്ടുള്ളതാണിത് പതിയൊന്ന് ചിന്തിക്കണം. കരയണ്ട പിരിയണ്ട പരിഹാസങ്ങൾ നീക്കണം, പഠിച്ചോന്റെ വിചാരമോടെ പഠിക്കാനായി ശ്രമിക്കണം. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ കണ്ട് അന്യോന്യം സ്നേഹിക്കണം. കരയണ്ട പൊരിയണ്ട. ആലം നാത്തൂത്താഹും വന്ന് ആദം അമ്മാരത്തിലെ അമലൻ ചൊല്ലിയാരിവിരിൽ പങ്കും തേരിലത്തിലെ. ആലം നാത്തൂത്താഹും വന്ന് ആദം അമ്മാരത്തിലെ അമലൻ ചൊല്ലിയാരിവിരിൽ പങ്കും തേരിലത്തിലെ. കാലത്താൽ നിലത്താൽ കൈകാൽ ശുദ്ധിയാക്കണം, കഴിയുമ്പോൾ റഹീമെ പാടിച്ച് സുജൂദാകണം. കാലത്താൽ നിലത്താൽ കൈകാൽ ശുദ്ധിയാക്കണം, കഴിയുമ്പോൾ റഹീമെ പാടിച്ച് സുജൂദാകണം. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ കണ്ട് അന്യോന്യം സ്നേഹിക്കണം. ഇസ്ലാമിയത്തിൻ്റെ അറിവ് ഈമാനെ മുന്തിക്കണം, 24 ഹൃദയം ചൂടാക്കണം. ഇസ്ലാമിയത്തിൻ്റെ അറിവ് ഈമാനെ മുന്തിക്കണം, 24 ഹൃദയം ചൂടാക്കണം. ഫസലാക്കി പൂങ്കാനത്തിൽ തേക്കണം, പൊളിയും കളിയും ഒന്ന് ചേർന്നാൽ വിശ്വാസില്ലാതാക്കണം. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ കണ്ട് അന്യോന്യം സ്നേഹിക്കണം. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ കണ്ട് അന്യോന്യം സ്നേഹിക്കണം.